ഹായ്, അഭിലാഷ് ചെമ്പത്ത് ട്രാവൽ മ്യൂസിക് സൈക്കോളജിയുടെ ഒരു പ്രളയ കാഴ്ച. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മങ്കരയുടെ ഭാരതപ്പുഴയുടെ പാലത്തിൻ്റെ മേലെ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ എന്നും നിറഞ്ഞൊഴുകാത്ത, കഴിഞ്ഞ പ്രളയത്തിന് മാത്രം നിറഞ്ഞൊഴുകിയിട്ടുള്ള ഭാരതപ്പുഴയുടെ രംഗമാണ്. നോക്കൂ, ഇന്ന് ഫുൾ നിറഞ്ഞൊഴുകിയിരിക്കുക. ഈ പുഴയുടെ ജലപ്രവാഹം കൊണ്ട് അത് പുഴയാണോ കടലാണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഫുൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രളയത്തിൻ്റെ ദൃശ്യം അതിഭീകരമായ ദൃശ്യമായിരുന്നു. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രളയത്തിനേക്കാളും കുറച്ച് കൂടുതൽ ജലപ്രവാഹം ഉള്ളതായിട്ടാണ് എനിക്ക് ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മഴ കാരണം, അതിശക്തമായ മഴ കാരണം ശരിക്കും ഞങ്ങൾക്ക് നടന്ന് പോലും പോകാൻ സാധിക്കുന്നില്ല. ഈ സംഭവം കാണുവാൻ വേണ്ടി ഒരുപാട് പേര് പലയിടങ്ങളിൽ നിന്നായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതുണ്ട്. അപ്പോൾ ഈ അസല മഴ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് തോരാത്ത മഴയാണ്. ഈ തോരാത്ത മഴയുടെ കാഴ്ചകളിൽ ശരിക്കും നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ തന്നെ പറ്റാത്തത്രയും അതിശക്തമായ മഴ ഉണ്ടോ. ശക്തമായ ജലപ്രവാഹമാണ്, അതിശക്തമായ ജലപ്രവാഹം. ഈ മങ്കര പാലത്തിന് മേലെ കൂടെ പോവുകയാണ്, ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ ജലപ്രവാഹം. കാരണം ഈ പാലം ദീപാനുരേഷൻ സ്ട്രോങ് ആയി ബിൽഡ് ചെയ്തത് കാരണം നമുക്ക് വലിയ റിസ്ക് ഇല്ലാതെ ഈ പാലത്തിന് മേലെ കൂടെ നമുക്ക് നടന്നു പോകാൻ സാധിക്കും. ഭയങ്കരമായ കുത്തൊഴുക്കാണ്. അത് ഈ സൈഡിൽ നോക്കി നമുക്ക് കാണുവാൻ സാധിക്കും. ഉണ്ടോ, അതിശക്തമായ കുത്തൊഴുക്ക് തന്നെയാണ്, അതിശക്തമായ കുത്തൊഴുക്ക് തന്നെയാണ്. അപ്പോൾ മഴയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പങ്കുവയ്ക്കാം. ഹായ്, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മങ്കരയുടെ ഭാരതപ്പുഴയുടെ ഭാഗത്തു നിന്നാണ്. ഈ മങ്കര പാലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഷോട്ടാണ് കാണിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇത്രയും നിറയാത്ത ശുഷ്കമായി ഒഴുകുന്ന പുഴയെക്കുറിച്ച് കാണിച്ചിരുന്നു. ഇപ്പോൾ ശുഷ്കതയൊക്കെ മാറി സമൃദ്ധമായ ജലസമൃദ്ധി കൊണ്ട് ഒഴുകുന്ന പുഴയായിട്ട് നമുക്കിവിടെ പുഴയെ കാണാൻ സാധിക്കുന്നത്. ആ ഫ്രണ്ടിൽ കാണുന്ന ഭാഗമാണ് തടയണയുടെ ഭാഗം. അതെല്ലാം കരകവിഞ്ഞ് ഒഴുകി ഇരുകരയും മുട്ടി ഇതിലൂടെ ഒഴുകി വരുന്ന മരങ്ങളും തേങ്ങകളും കഴിഞ്ഞ വർഷം ഗ്യാസ് കുറ്റിയും എല്ലാം ഒഴുകി വന്നിരുന്നു ഈ ഭാഗം മുഴുവൻ. പക്ഷേ ഇതും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള മഴക്കാഴ്ച തന്നെയാണ്. ഞങ്ങൾ ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ടുള്ള പാടുപെട്ടുകൊണ്ടാണ് ഞാൻ നെഷയും ഈ ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ശക്തമായിട്ടുള്ള കുത്തൊഴുക്ക് തന്നെ. ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് പല ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല കാറ്റ്, ക്യാമറ വിറയ്ക്കുന്നു. അത്രമാത്രം കാറ്റും മഴയും തന്നെ. ഇനി ആ സൈഡ് എടുക്കാം. ഹായ്, ഞങ്ങൾ ഇപ്പോൾ പോകാൻ പോകുന്നത് മങ്കര കാളികാവിൻ്റെ പാലം. മങ്കര കാളികാവ് പാലത്തിൻ്റെ അവിടത്തുള്ള ഒരു പ്രളയ കാഴ്ച കാണിക്കാനാണ് ഞാൻ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഈ പ്രളയ കാഴ്ച എന്ന് പറയുമ്പോൾ രാവിലെ മുതൽക്ക് തോരാതെ പെയ്യുന്ന മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോരാതെ പെയ്യുന്ന മഴ. പിന്നെ പാലക്കാടിൻ്റെ ഭൂവിസ്തൃതിയും അതിൻ്റെ ഒരു ഭൂഘടനയും വെച്ചുകൊണ്ട് ചില പ്രദേശങ്ങളിലൊന്നും വെള്ളം അങ്ങനെ കയറുന്നില്ല എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഇവിടെ കുറച്ച് സേഫായിട്ടുള്ള ഏരിയ ആണ്. എന്നിട്ട് പോലും ഇവിടെ ഞങ്ങൾ വരവേ കുറച്ച് ഭാഗങ്ങളിലെല്ലാം വീട്ടിലോട്ടൊക്കെ വെള്ളം കയറുന്നൊരു രംഗം ഞങ്ങൾ കണ്ടു. ഇപ്പോൾ ഞങ്ങൾ കാളികാവ് പുഴയുടെ പാലത്തിന് മേലെ കൂടെ ഒരു ചെറിയ ഡ്രൈവാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് അഭിലാഷ് ചെമ്പത്ത്, എൻ്റെ കൂടെ നമ്മുടെ ക്യാമറ വുമൺ നിഷ, ഞങ്ങൾ ഒരുമിച്ച് ഈ പുഴയുടെ മേലെ കൂടെ ഒരു സ്മാർട്ട് ഡ്രൈവ് നമുക്കൊന്ന് ചെയ്താലോ? വാച്ച് ഇറ്റ്. ബാക്കിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ വരുന്നത് കാരണം ഈ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നോക്കട്ടെ, ബാക്കിൽ സ്കൂട്ടർ നിർത്തിയിട്ടുണ്ടപ്പോഴത്തേനും ചെറിയൊരു ലൈറ്റുമൊക്കെയുള്ളത് കാരണം വണ്ടി അങ്ങോട്ട് കയറുമോ എന്നുള്ളതാണ് ആശങ്ക. വണ്ടി കയറി. ഓക്കെ, നേരെ ഫ്രണ്ടിൽ കാണുന്നത് തന്നെയാണ് ജലസമൃദ്ധിയിൽ ആറാടി ഒഴുകുന്ന നിള എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം വള്ളവനാടിൻ്റെ സാംസ്കാരിക വാഹിനി ഭാരതപ്പുഴ. ഒരു
ഒരുപാട് സംസ്കാരങ്ങൾ ഇതിലൂടെ കടന്നുപോയ ഭാരതപ്പുഴ തന്നെയാണ്. കണ്ടോ, നിറഞ്ഞ് കവിഞ്ഞ് അതിൻ്റെ സർവ്വ സംസാര താണ്ഡവവുമായി ഒഴുകുന്ന ഭാരതപ്പുഴ. ഈ പാലം വരുന്നതിന് മുമ്പ് ഇവിടെ ഗതാഗത സംവിധാനം തോണി മാത്രമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലൊക്കെ 2000-ന് മുമ്പ് വരെയൊക്കെ വെറും തോണി മാത്രമായിരുന്നു ഇവിടുത്തെ യാത്രാ ഉപാധി എന്ന് പറയുന്നത്. ഒരുപാട് പേര് സൈഡിൽ മീൻ പിടിക്കുന്നത് കണ്ടോ. മീനും തേങ്ങയും ഇതിലൂടെ ഒഴുകി വരുന്ന എല്ലാ സാധനങ്ങളും അവർ പെറുക്കുന്ന ഒരു തൊഴിൽ കൂടെയാണ് ഈ സമയത്ത് കുറേ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നല്ല നമ്മളെപ്പോഴും കാണിക്കുന്ന റോഡ് തന്നെയാണ്. അപ്പോൾ നേരത്തെ കണ്ട കാഴ്ചയായിരുന്നു ഭാരതപ്പുഴയുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഹായ്, നമ്മളിപ്പോൾ മങ്കര റെയിൽവേ ഗേറ്റ് എത്തി. ഭാരതപ്പുഴയുടെ കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ റെയിൽവേ ഗേറ്റ് കടന്ന് തിരിച്ച് നമ്മൾ മങ്കരയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ശക്തമായ മഴ കാരണം, മഴയുടെ സൗണ്ട് കാരണം നമ്മുടെ ഈ റെക്കോർഡിംഗ് വോയിസ് പോലും ക്ലിയർ ആവാത്തൊരവസ്ഥയാണ്. ഫ്രണ്ട് നോക്കൂ, ശരിക്കും പാടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴുകി പോകുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാടങ്ങൾ നികത്തിയിട്ടാണ് ജനങ്ങൾ പൊതുവെ വീടുണ്ടാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജലത്തിൻ്റെ ഒരു പാതയെ നമ്മൾ ഖണ്ഡിക്കുകയാണ്, ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭൂരിഭാഗം സ്ഥലങ്ങളിലും വീട്ടിൽ വെള്ളം കയറുന്ന അവസ്ഥയൊക്കെ ഇത്തരം പാടങ്ങൾ നികത്തി വീടുണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ആണ് കൂടുതലും കാണാറ്. അപ്പോൾ ശരിക്കും ഇത് തുറന്നൊരു വെള്ളത്തിൻ്റെ പാസേജാണ് കണ്ടോ. ഈ സൈഡിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട്, ഈ സൈഡിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന വീടുകളും കടകളൊന്നും അത് ഉണ്ടായിരുന്നില്ല. അതൊക്കെ ശരിക്കും പാടങ്ങൾ തന്നെ ആയിരുന്നു ആദ്യം. അപ്പോൾ അവിടെയുള്ള ജലം ശരിക്കും എങ്ങോട്ട് ഒഴുകി പോകും എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. അപ്പോൾ ഈ സൈഡ് മുഴുവൻ പാടങ്ങൾ, ആ സൈഡിലൊക്കെ ശരിക്കും ഫുള്ള് കണ്ടോ, പാടം കംപ്ലീറ്റ് വെള്ളം കയറി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ കൊണ്ട് വീട് വെച്ചത് ഇതിൻ്റെ അവസ്ഥ. ഈ വീടുകൾ മുഴുവൻ വന്നിരിക്കുന്നുണ്ടോ, ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നുണ്ടോ. അപ്പോൾ ഈ വെള്ളം എങ്ങനെ കയറാതിരിക്കും? കാരണം വെള്ളം ശരിക്കും പറഞ്ഞെങ്കിൽ വെള്ളത്തിന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു അവസ്ഥ ആണ് നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് നിർമ്മിതികൾ ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും വെള്ളത്തിന് പോകാനുള്ള മാർഗ്ഗമില്ല. ഈ പാടങ്ങൾ നോക്കൂ, ഈ പാടം കംപ്ലീറ്റ് വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ സൈഡിലെ പാടം കണ്ടോ, കംപ്ലീറ്റ് വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇവിടെയൊക്കെ കുത്തി ഒലിച്ച് ഈ സൈഡിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഒലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ശരിക്കും പറയണമെങ്കിൽ താഴെ കനാലുണ്ട്, ആ കനാലിലൂടെയൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം. അപ്പോൾ ഈ പ്രളയത്തിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്, പ്രളയം മനുഷ്യനുണ്ടാക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രകൃതി ചൂഷണത്തിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയാണ് നമുക്ക് പ്രളയത്തിനെ കണക്കാക്കാൻ സാധിക്കുക. അപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ നിന്നും വീടുകൾ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഇവിടെ തുറസ്സായ പാടങ്ങൾ മാത്രമായിരുന്നു. അപ്പോൾ അതെല്ലാം ജലത്തിൻ്റെ സ്വാഭാവികമായിട്ട് സഞ്ചാര പാതയാണ് നമ്മൾ ബ്ലോക്കാക്കിയതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ ഈ കയറ്റങ്ങളിലൂടെ പോകുമ്പോൾ ഇവിടെയൊക്കെ നോക്കൂ, ശരിക്കും വെള്ളം മേലിൽ നിന്ന് താഴേക്ക് കുത്തി ഒലിച്ച് വരുന്ന ഒരു സീനാണ് നമുക്കിവിടെ കാണുക. ഈ സൈഡിൽ മുഴുവൻ വെള്ളം ഒഴുകി പോകുന്നുണ്ട്, സൈഡിലത്തെ കനാലിൽ കൂടെ മുഴുവൻ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രളയത്തിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ചിന്തകളാണ് നമുക്ക് വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഏത് രീതിയിലാണ് നമുക്കത് തടസ്സം ഉണ്ടാക്കാൻ പറ്റുക, എങ്ങനെയാണ് നമുക്കിനി അടുത്ത വർഷത്തേക്ക് പ്രളയം അല്ലെങ്കിൽ പ്രളയം ഇല്ലാതാക്കാൻ സാധിക്കില്ല, കാരണം പ്രളയത്തിൻ്റെ എഫക്റ്റ് നമുക്ക് എങ്ങനെ ചുരുക്കാൻ സാധിക്കും. ഇത്തരം ഒരുപാട് ചിന്തകളാണ് എൻ്റെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ മഴയുടെ കൂടുതൽ കാഴ്ചകളുമായി ഞങ്ങളിങ്ങനെ സഞ്ചരിച്ച് കൊണ്ടിരിക്കുകയാണ്.